ഫാനൊരു നിസാരക്കാരനല്ല നമ്മുടെ നിത്യജീവിതത്തിൽ നാം ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് ഫാൻ ഇപ്പോൾ ചൂട് കൂടുതലായതിനാൽ ഫാൻ ഇല്ലാതെ ഒരു രക്ഷയുമില്ല തണുപ്പാണെങ്കിലും ചൂടാണെങ്കിലും ചിലർക്ക് ഫാൻ നിർബന്ധമാണ് നമ്മളിൽ പല ആളുകളും ഫാൻ ഇല്ലാതെ ഉറങ്ങാൻ കഴിയാത്തവരായിരിക്കും അതുകൊണ്ട് തന്നെയാണ് എത്ര ചൂടുകാലമായാലും തണുപ്പുകാലമായാലും ഫാനിന്റെ ശബ്ദം കേട്ട് ഉറങ്ങാൻ ഇഷ്ടപ്പെടുന്നത് കറണ്ട് പോകുമ്പോൾ നമ്മൾ അസ്വസ്ഥരാകുന്നത് അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ഉറക്കത്തിന് ഫാനിന്റെ ശബ്ദവും ആ ഒരു കാറ്റും തമ്മിൽ ഏറെ ബന്ധമുണ്ട് എന്നാൽ ഇങ്ങനെ ഫാനിനെ അടിമപ്പെടരുത് എന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത് നമുക്കുണ്ടാകുന്ന പല ആരോഗ്യ പ്രശ്നങ്ങളും രാത്രി മുഴുവൻ നമ്മൾ ഇടുന്ന ഒരു ഫാൻ മൂലമാണ് ഇത് നമ്മളിൽ പലരും അറിയാതെ പോകുന്ന ഒന്നാണ് പല ആരോഗ്യ പ്രശ്നങ്ങളും ഇതുമൂലം ഉണ്ടാകുന്നു ശരിയായ രീതിയിൽ ഫാൻ വൃത്തിയാക്കിയില്ലെങ്കിൽ നമുക്ക് അലർജിയും ശ്വാസതടസ്സവും എല്ലാം ഉണ്ടാകുന്നു നമ്മളിൽ പലരും ഫാൻ വൃത്തിയാക്കാൻ മടിയുള്ളവരായിരിക്കും അതുകൊണ്ട് തന്നെ ചിലന്തിവലിയും മാറാലിയും എല്ലാം ഉണ്ടാകും അടച്ചിട്ട റൂമിൽ കൂടുതൽ നേരം ഫാൻ കറങ്ങി കഴിയുമ്പോൾ പൊടിപടലം നമ്മൾ ശ്വസിക്കുകയും അത് ശ്വാസതടസ്സം ഉണ്ടാക്കുകയും ചെയ്യുന്നു ഇതുകൂടാതെ ചൂടുകാലത്ത് ഫാനിട്ട് കിടക്കുമ്പോഴും നമ്മുടെ ജലാംശം നഷ്ടപ്പെടുന്നു അങ്ങനെ ഒട്ടേറെ ആരോഗ്യ പ്രശ്നങ്ങൾ രാത്രി മുഴുവൻ ഫാൻ ഇടുന്നത് മൂലം ഉണ്ടാകുന്നു ഫാനിന്റെ കാറ്റിലൂടെ പറന്നെത്തുന്ന പൊടി ശ്വസിക്കുന്നത് മൂലം ശ്വാസതടസ്സം ഉണ്ടാകുന്നു സാധാരണഗതിയിൽ നാം അറിയാതെയാണ് ശ്വാസോച്ഛ്വാസം നടക്കുന്നത് ശ്വാസകോശ സംബന്ധമായ പല രോഗങ്ങളുമുള്ള അവസ്ഥയിൽ ചിലപ്പോൾ ശ്വാസോച്ഛ്വാസം അസുഖകരമായ ഒരു അനുഭവമായി മാറാറുണ്ട് അതിനെ ശ്വാസതടസ്സം ശ്വാസംമുട്ടൽ വിമ്മിട്ടം എന്നിങ്ങനെ പല പേരിൽ നാം വിശേഷിപ്പിക്കാറുണ്ട് ശ്വാസോച്ഛ്വാസം നടക്കുന്നതിന് വളരെയേറെ സാങ്കേതിക തികവുള്ള ഒരു സംവിധാനം ശരീരത്തിലുണ്ട് ശ്വാസകോശം നെഞ്ചിലെയും വയറ്റിലെയും പേശികൾ അവയ്ക്കിടയിലുള്ള ഡയഫ്രം എന്ന അവയവം മേൽപ്പറഞ്ഞ പേശികളുടെ നാഡീവ്യവസ്ഥ ശ്വാസകോശത്തിലേക്ക് രക്തം എത്തിക്കുന്ന ധമനികൾ ഹൃദയം സുഷുമ്നാഡി തലച്ചോറിലെ മെഡുല്ല എന്ന ഭാഗം ഇവയെല്ലാം ഈ പ്രക്രിയയിൽ പങ്കെടുക്കുന്നുണ്ട് അതുകൊണ്ട് തന്നെ അവയിൽ ഏതെങ്കിലും ഒന്നിനുള്ള അസുഖം പോലും ശ്വാസതടസ്സത്തിന് കാരണമാകുന്നു അതുപോലെ തന്നെ ഫാനിൽ നിന്നുള്ള പൊടി അധികമായാൽ അലർജിയും ഉണ്ടാവാറുണ്ട് അലർജികൾ വ്യത്യസ്ത തരത്തിലുണ്ട് അവ ഏത് സമയത്തും ഏത് വ്യക്തിയെയും ബാധിച്ചേക്കാം ചിലർക്ക് അലർജി ഉണ്ടാകുന്നത് ഏതെങ്കിലും പ്രത്യേക കാലാവസ്ഥയിലാകാം മറ്റു ചിലർക്ക് പൊടി പോലെയുള്ള കാരണങ്ങൾ മൂലമാവാം കൂടുതലായി അലർജി ഉണ്ടാകുന്നത് അതിനാൽ നിങ്ങൾക്ക് അലർജി മൂലമുള്ള അസ്വസ്ഥതകൾ ഉണ്ടാകുമ്പോൾ അതിനെതിരെ വേണ്ട മുൻകരുതലുകൾ എടുക്കേണ്ടത് അത്യാവശ്യമാണ്.